ഹലോ അസ്സലാമു അലൈക്കും വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് നമുക്ക് മലബാർ ചിക്കൻ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ആദ്യം നമുക്ക് ഇവിടെ റെഡ് ചില്ലിയാണ് വേണ്ടത്, അതായത് വള്ളിമുളക്. ഇത് ഞാനൊരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. 1 കിലോ ചിക്കനിലേക്ക് ഏകദേശം 25ഓളം വള്ളിമുളക് നമുക്ക് വേണം. ഓരോരുത്തരുടെയും എരിവനുസരിച്ച് കൂട്ടാവുന്നതാണ്. ഇതിലേക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് ബോയിൽ ചെയ്തെടുക്കണം. ശേഷം ഇത് നമുക്ക് മിക്സിയിൽ ഒന്ന് പൊടിച്ചെടുക്കണം. ഇതിൻ്റെ വെള്ളം കളയാൻ പാടില്ല. അത് നമുക്ക് മാറ്റിവെക്കാം. ഇതാ ഞാനിവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇവിടെ ഞാൻ ഓൾറെഡി ചിക്കൻ മാരിനേറ്റ് ചെയ്തിട്ടുണ്ട്. മാരിനേറ്റ് ചെയ്യുന്ന സമയത്ത് കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്ത് നല്ലപോലെ മിക്സ് ചെയ്ത് വെക്കണം. ഇവിടെ 1 കപ്പ് കോക്കനട്ട് ഓയിലാണ് നമുക്ക് വേണ്ടത് 1 കിലോ ചിക്കനിലേക്ക്. ശേഷം കുറച്ച് കറിവേപ്പില ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് നമ്മളുടെ ചിക്കൻ മാരിനേഷൻ ചെയ്തത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ വഴറ്റുക. ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് ഇത് കുക്ക് ചെയ്തെടുക്കേണ്ടത്. മുളകും ചിക്കനും കറിവേപ്പിലയും കോക്കനട്ട് ഓയിലും ഉണ്ടെങ്കിൽ അടിപൊളി കറി ഉണ്ടാക്കിയെടുക്കാം. ഇതൊരു ഡ്രൈ ആണ്, വെറ്റ് ഫോമിലല്ല ഉണ്ടാകുന്നത്. നമുക്കിതിലേക്ക് നമ്മളുടെ മുളക് വേവിച്ച വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ വറ്റിക്കണം. ഇതാ നമ്മളുടെ സ്പെഷ്യൽ മലബാർ ചിക്കൻ ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതിലേക്ക് ചപ്പാത്തിയോ പൊറോട്ടയോ ആണ് കോമ്പിനേഷൻ. ട്രൈ ചെയ്ത് എന്നെ അറിയിക്കാൻ മറക്കരുത്. നല്ല നാടൻ ടേസ്റ്റാണ് ഇതിലേക്ക്. കോക്കനട്ട് ഓയിലാണ് അതിന് കാരണം. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അതോടൊപ്പം ബെല്ലൈക്കനും കൂടി ക്ലിക്ക് ചെയ്ത് ലൈക്ക്, കമൻറ്റ്, ഷെയർ. ബൈ.